ഒരു മെഹഫിൽ സദസ്സിലേക്ക് പോവുകയാണ്. അവിടെ 46 വർഷങ്ങൾക്കിപ്പുറം എം എസ് ബാബുരാജിൻ്റെ ഗാനങ്ങൾ സജീവമായി മുഴങ്ങുന്ന സ്ഥലമാണ്. എം എസ് ബാബുരാജിൻ്റെ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, മകനുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ സജീവമായ, വളരെ രസമുള്ള ഒരു സംഗീത സദസ്സിലേക്കാണ് അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു ആ മെഹഫിൽ സദസ്സിൽ. സാഹിത്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും നഗരമാണ് കോഴിക്കോട്. അതിന് കാരണക്കാരായവരിൽ ഒരാൾ നിസ്സംശയം പറയാം എം എസ് ബാബുരാജ് എന്ന ബാബുക്ക തന്നെ. കോഴിക്കോടിൻ്റെ മുക്കിലും മൂലയിലും ആ സംഗീതം ഇപ്പോഴും അലയടിക്കുന്നുണ്ട്. അകലെ അകലെ നീലാകാശം അലതല്ലും ഒരു 60 കാലഘട്ടം മുതൽ 70 കാലഘട്ടം വരെ ഇപ്പോൾ മദ്രാസ് തന്നെയായിരുന്നു. കാരണം ആ കാലഘട്ടം വളരെ തിരക്കുള്ള പടങ്ങൾ കണ്ടമാനം ചെയ്യുന്ന കാലഘട്ടമായിരുന്നു. പിന്നെ ലാസ്റ്റ് സമയം 70-ന് ശേഷം പെട്ടെന്ന് ഇപ്പോൾ ഒരു ഷോക്കൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് കാലം വർക്കൊന്നും എടുക്കാതെ നിന്ന് ആ കാലഘട്ടത്തിലാണ് പിന്നെ ഇപ്പനോട് അധികം അടുക്കാനും അതായത്. അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ ഓരോ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോൾ ഇപ്പൻ്റെ കൂടെ ഞാൻ പോകും. കോഴിക്കോട് കുറേ വളരെയധികം ക്ലബ്ബുകളും മഹഫിലുകൾ, തട്ടുംപുറം കച്ചേരികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കോഴിക്കോട്. ഈ തട്ടുംപുറത്ത് എവിടെ കയറി കഴിഞ്ഞാലും ബാബുക്കൻ്റെ ഒരു പുഷ്പ താമസം ഏതെങ്കിലും ഒരു 2-3-4 പാട്ട് പാടാത്ത ആളുകൾ ഡെയിലി ഉണ്ടാവില്ല. 2 പ്രോഗ്രാമിന് മൂപ്പരായിട്ട് കൂടെ വായിക്കാൻ കഴിഞ്ഞു. സ്റ്റേജിൽ തന്നെ ഗാനമേളയ്ക്ക് വായിക്കാൻ കഴിഞ്ഞു. അതൊരു ഭാഗ്യമായിട്ട് വലിയ ഭാഗ്യം തന്നെയാണ്. ഇപ്പോഴും കുറേ പാട്ടുകളെല്ലാം ഏത് നോക്കിയാലും ബാബുക്കൻ്റെ പാട്ട് ഏകദേശമൊക്കെ ബൈഹാർട്ടായിട്ടാണ് ഞങ്ങൾ വായിക്കുക. പഴയകാലത്തെ മലയാള സിനിമാ ഗാനങ്ങളിൽ കുറച്ചൊരു ഹിന്ദുസ്ഥാനി ടച്ച് കൊണ്ടുവന്നത് ബാബുക്ക തന്നെയാണ്. സിന്ധു ഭൈരവി അങ്ങനത്തെ കുറേ രാഗങ്ങളും എല്ലാം മലയാളത്തിൽ കൊണ്ടുവന്നതൊക്കെ ബാബുക്കേൻ്റെ ഒരു കഴിവാണ്. ഏറ്റവും പാവപ്പെട്ട മനുഷ്യനോട് പോലും അവൻ്റെ തങ്കക്കിനാക്കൾ കൊണ്ട് താജ്മഹൽ സൃഷ്ടിക്കാനുള്ളൊരു ധൈര്യം കൊടുക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ സംഗീതം. താമസമെന്തേ വരുവാൻ പ്രാണസഖി ഒരു പുഷ്പം മാത്രമൻ, അങ്ങനെ ഒട്ടനവധി ഗാനങ്ങൾ മലയാളികളുടെ ചുണ്ടിൽ ഇപ്പോഴുമുണ്ട്. ബാബുക്ക പകർന്നു നൽകിയ സംഗീതത്തിൻ്റെ അനശ്വരതയെ അടയാളപ്പെടുത്താൻ ഇതിൽ പരം മറ്റെന്തു വേണം? മുനീഫ് തിരൂരിനൊപ്പം അഭിജിത്ത് മുഴക്കുന്ന്, 24 കോഴിക്കോട്.